ഹായ് ഗൈസ്, ഞാനിവിടെ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെ ഐഫോണിൽ റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മളിപ്പോൾ ഐഫോണിൽ ഡയറക്റ്റ് റിംഗ് ടോൺ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷന് നമുക്ക് സാധാരണ നമ്മളിപ്പോൾ ഞാനും കുറേ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ചിട്ടുള്ളത് പിന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും കണ്ടിട്ടുണ്ട്. പക്ഷെ അത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് കറക്റ്റ് നമുക്ക് ഇത് റിംഗ് ടോൺ സെറ്റ് ചെയ്യുമ്പോഴേക്ക് അത് റിംഗ് ടോൺ ആയിട്ട് വരുന്ന ഒരു ഓപ്ഷൻ അല്ല ബാക്കിയൊന്നും. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെ ഡയറക്റ്റായിട്ട് റിംഗ് ടോൺ സെറ്റ് ചെയ്യുന്നത്. ഗാരേജ് ബാൻഡ് നിങ്ങളെല്ലാ ഫോണിലും കാണും. ഗാരേജ് ബാൻഡ് ഇല്ലാത്തവർ അത് ഡൗൺലോഡ് ചെയ്യാം. ഗാരേജ് ബാൻഡ് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ന്യൂ സോങ്സ് എടുക്കാം. അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിലിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത് കീബോർഡ് എടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളിതിൽ ഓപ്ഷൻസിൽ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ന്യൂ ക്രിയേറ്റ് ചെയ്തല്ലോ, അതിൽ പോയിട്ട് അപ്പോൾ ഇതിൽ ക്രിയേറ്റിൽ പോയിട്ട് ക്രിയേറ്റ് ന്യൂ സോങ്സ് എടുക്കാം. അതിൽ ഇവിടെ ലൈവ് ലൂപ്സിൽ പോയിട്ട് ന്യൂ എടുക്കാം ഓപ്ഷൻ. ഈ ഡയലോഗാണ് നിങ്ങൾക്ക് വരേണ്ടത്. ഈ വിൻഡോ വന്നപ്പോൾ അതിൽ ആഡ് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ലൂപ്സ് കൊടുക്കാം. ഇവിടെയാണ് നിങ്ങൾക്ക് ഇത് കാണിക്കുന്നത് പറഞ്ഞത് ആപ്പിൾ ലൂപ്സ് ഓഡിയോ ഫയൽസിൽ നിങ്ങൾ ഒന്നെങ്കിൽ സെലക്ട് ആയിട്ടുണ്ടാവും, നിങ്ങളെ MP3 പ്ലെയറിലുള്ള സോങ്സ് ഒക്കെ സെലക്ട് ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇമ്പോർട്ട് ഫ്രം iCloud ഡ്രൈവ് അതിൽ പോയിട്ട് എടുക്കാവുന്നതാണ്. ഇതിൽ സെലക്ട് ആയത് നിങ്ങൾക്ക് പ്രസ് ചെയ്ത് പിടിച്ചാൽ അത് ഇതിലേക്ക് സെലക്ട് ആവുന്നുണ്ട്. ദെൻ ഇവിടുന്ന് നിങ്ങൾ പ്ലേ ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് സ്റ്റോപ്പ് ചെയ്യാം. റെക്കോർഡിംഗ് സ്റ്റോപ്പ് ആയിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് ഇതിൽ മൈ സോങ്സ് ഒന്നുകൂടി എടുക്കുമ്പോൾ ഇത് എക്സിസ്റ്റിംഗ് ഉള്ളത് സേവ് ആയിട്ട് കാണിക്കും. ആ സേവ് ആയത് പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ എക്സ്പോർട്ട് ചെയ്യാനുണ്ടാവും റിംഗ് ടോൺ. അതിൽ നെയിം കൊടുക്കാം, എക്സ്പോർട്ട് അടിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ സെറ്റിങ്സിൽ പോയിട്ട് സൗണ്ട് സെലക്ട് ചെയ്യാൻ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ് ഇത് ആയിട്ടുണ്ടോ എന്ന്. ഇവിടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഞാനിപ്പോൾ ചെയ്തത് മൈ സോങ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പുതിയൊരു ഇതായിട്ട് നെക്സ്റ്റ് വരാം. താങ്ക്സ്.